ഏത് ട്രീറ്റ്മെന്റ് ആണെങ്കിലും സ്ത്രീകളുടെ എഗ് ഉണ്ടാവാനുള്ള കഴിവ് 40 വയസ്സ് അതിനോട് അടുക്കും തോറും കുറഞ്ഞു വരും. പുരുഷന്മാരിലെ ബീജ ഉൽപാദനം ഒരു 60 വയസ്സ് വരെയും വലിയ കുഴപ്പമില്ലാന്ന് പറഞ്ഞു. പിന്നെ ചിലവർക്ക് ബീജത്തിന്റെ അളവ് ഭയങ്കര മോശമാണ്, IUI ചെയ്തിട്ടായിട്ടില്ല, ബീജം പുറത്തേക്ക് വരുന്നില്ല, അണ്ടത്തിനടുത്ത് ബീജത്തിന് വെച്ച് ഭ്രൂണമാക്കിയതിന് ശേഷം ഗർഭാത്തിൽ വയ്ക്കുക, അതിനാണ് ടെസ്റ്റ് ട്യൂബ് ചികിത്സ എന്ന് പറയുന്നത്. വന്ധ്യതയുള്ളവരുടെ എണ്ണം ഇപ്പൊ വർദ്ധിച്ചു വരുന്നതെന്നാണ് റിപ്പോർട്ടുകളൊക്കെ പറയുന്നത്. അപ്പം പ്രത്യുൽപാദന ആരോഗ്യം എന്ന് പറയുന്നത് ഒരു കല്യാണം അല്ലെങ്കിൽ അങ്ങനെ വൈവാഹിക ജീവിതത്തിലേക്ക് കടക്കുന്നതിന് മുന്നേ നമ്മൾ എത്രമാത്രം ശ്രദ്ധിക്കണം എന്നൊന്ന് പറയാമോ? അല്ല, ഇപ്പോഴത്തെ ഒന്ന് നമ്മുടെ ലൈഫ് സ്റ്റൈൽ ചേഞ്ച്, ലൈഫ് ഞാൻ പറഞ്ഞില്ലേ, പോളിസിസ്റ്റിക് PCO കൂടുതൽ പറയുന്നത് നമ്മൾ കുറേ ജങ്ക് ഫുഡ്സ്, സെഡൻറ്ററി ലൈഫ്, അതാണ് ഒരു നമ്മുടെ ഒരു കൂടുതലായിട്ട് കാണുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ വിവാഹപ്രായം കുറച്ച് കൂടുതലായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഉണ്ടാവുന്ന എന്താണെന്ന് വെച്ചാൽ, മുമ്പത്തെ അപേക്ഷിച്ച് ഈ എൻഡോമെട്രിയോസൊക്കെ കുറച്ച് നാൾ ഡിലേഡ് വരാവുന്നവർക്ക് ഈ കൂടുതൽ വരാൻ സാധ്യതയുള്ളവർക്ക് ഡിലേ ഏജ് ഓഫ് മാരേജ് വരുമ്പോൾ വരാവുന്നതാണ്. അപ്പോൾ അതാണ് ഒന്ന് അറിയുന്നത്. പിന്നെ പലപ്പോഴും എന്താണെന്ന് വെച്ചാൽ, സ്ത്രീകളുടെ ഏജ് കൂടുന്നവരും ഏത് ട്രീറ്റ്മെൻ്റ് ആണെങ്കിലും സ്ത്രീകളുടെ എഗ് ഉണ്ടാവാനുള്ള കഴിവ് 40 വയസ്സ് അതിനോട് അടുക്കും തോറും കുറഞ്ഞു വരും. അപ്പോൾ ആ ഏജ് ഓഫ് ഫെർട്ടിലിറ്റി, ആ ഏജ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഒരു 38 വയസ്സിന് മേലെ പോകും തോറും എഗ് ഉണ്ടാവാനുള്ള കഴിവ് കുറഞ്ഞു വരുന്നുള്ളത് ആ ഒരു ഫാക്റ്റ് നമ്മൾ അറിഞ്ഞിരിക്കണം. പുരുഷന്മാരിലും അങ്ങനെയാണ്. പുരുഷന്മാരിലെ ബീജ ഉൽപാദനം ഒരു 60 വയസ്സ് വരെയും വലിയ കുഴപ്പമില്ലാന്ന് പറയും. പക്ഷേ സ്ത്രീകൾക്ക് മറ്റേ എഗ് ഉണ്ടാവുന്നുള്ള കഴിവ് 40 വയസ്സിനോട് അടുക്കും തോറും കുറഞ്ഞു വരും. അതാണ് നമ്മൾ എപ്പോഴും അറിഞ്ഞിരിക്കുന്നത്. ഡോക്ടർ, നമുക്കൊരു കോളറുണ്ട്. ഹലോ, ഹലോ, സുമ സംസാരിച്ചോളൂ. പറഞ്ഞോളൂ, കേൾക്കാം. സാർ, എന്റെ മോക്ക് വേണ്ടിയാണ് ഞാൻ സംസാരിക്കുന്നത്. ഹലോ, എന്റെ മോക്ക് വേണ്ടിയാണ് ഞാൻ സംസാരിക്കുന്നത്. പറഞ്ഞോളൂ. എന്റെ മോള് 2 വർഷമായി മാരേജ് ആയിട്ട്. അത് ഒരു മോളും മോനും മരുമോനും വേറെ വേറെ തന്നെ താമസിക്കുന്നത്. ഇപ്പൊ 1 വർഷമായിട്ട്. പറഞ്ഞോളൂ, കേൾക്കാം. പറഞ്ഞോളൂ. മോള് 1 വർഷം കഴിഞ്ഞിട്ട് ഇപ്പം പ്രഗ്നന്റ് ആയി. അത് ചെന്ന് നോക്കിയപ്പം കൊച്ചിനെ ഹാർട്ട് ബീറ്റ് കുറവാണ്, ഹാർട്ട് ബീറ്റ് ഇല്ലാണ്. അപ്പൊ അത് അവിടെ ഹോസ്പിറ്റലിൽ പോയി ഒരു അബോർഷൻ ആക്കി. അതിനുശേഷം ഇതുവരെയും പ്രഗ്നന്റ് ആയിട്ടില്ല. അതാണ് നേരത്തെ പറഞ്ഞത്, ഒരിക്കൽ ഗർഭിണിയായിട്ട് ആയിട്ടില്ലെങ്കിൽ അതിന് സെക്കൻഡറി ഇൻഫെർട്ടിലിറ്റി എന്നാണ് പറയുക. അപ്പം നമ്മൾ ആർത്തവം നോർമലാണ്, ബീജം നോർമലാണ്, ഒരു 6 മാസം നോക്കിയിട്ട് ആയിട്ടില്ലെങ്കിൽ നമുക്ക് പിന്നെ ട്യൂബിനും ബ്ലോക്ക് ഉണ്ടോ എന്ന് നോക്കണം. പക്ഷേ ആർത്തവം നോർമലായിരിക്കും, അതായത് ഓവുലേഷൻ നോർമലായിരിക്കണം, ബീജത്തിൻ്റെ അളവും നോർമലായിരിക്കണം. പിന്നെ ഗർഭം ധരിക്കാൻ ശ്രമിക്കുന്നതിന് മുമ്പ് നേരത്തെ പറഞ്ഞ മാതിരി ഫോളിക് ആസിഡ് ഒക്കെ നേരത്തെ കൂട്ടി കഴിച്ച് പിന്നത്തെ ഗർഭത്തിനുള്ള പ്രോബ്ലംസ് വരാതിരിക്കാനുള്ള പ്രിക്കോഷൻ നേരത്തെ കൂട്ടി ഗർഭം ധരിക്കാൻ ശ്രമിക്കുമ്പോഴും എടുക്കേണ്ടതാണ്. ഡോക്ടർ, വന്ധ്യതയുമായി ബന്ധപ്പെടുത്തി സംസാരിക്കുമ്പോൾ കൃത്രിമ ഗർഭധാരണത്തിനുള്ള വഴികളും നമ്മൾ അറിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ കൊടുക്കുന്ന കൃത്രിമ ഗർഭധാരണ രീതികൾ എന്തെല്ലാമാണെന്നൊന്ന് പറയാം. അതായത് സാധാരണ ഈ ഓവുലേഷൻ പ്രോബ്ലം, ഇപ്പം ഞാൻ പറഞ്ഞില്ലേ PCO ഉള്ളവർക്കൊക്കെ ഓവുലേഷൻ പ്രോബ്ലം ഉള്ളപ്പോൾ ഓവുലേഷൻ്റെ എഗ്ഗിൻ്റെ ക്വാളിറ്റി കൂട്ടുക, എഗ് ഉണ്ടാക്കുന്നതിനുള്ള മരുന്നുകൾ എടുക്കാം. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ലാപ്രോസ്കോപ്പിയൊക്കെ ഒട്ടിപ്പിടുത്തമൊക്കെ ഉണ്ടെങ്കിലും ബ്ലോക്കണിയൊക്കെ അറിയാം. പക്ഷെ അതിനൊക്കെ കൂടുതൽ ബീജം ഗർഭപാത്രത്തിൽ എത്തുന്നത് കുറവാണെങ്കിൽ അവർക്ക് അണ്ടോൽപ്പന സമയത്ത് ഹസ്ബൻഡിൻ്റെ ബീജമെടുത്ത് വാഷ് ചെയ്ത് യൂട്രസിൽ വയ്ക്കുക, അതിനാണ് ഇൻട്രാ യൂട്രൈൻ ഇൻസെമിനേഷൻ എന്ന് പറയുക. അതത്ര വലിയ ചിലവുള്ള ട്രീറ്റ്മെൻ്റ് അല്ല, പക്ഷെ അത് പ്രൊവൈഡഡ് ബീജത്തിൽ കുറവുള്ളവർക്ക് അങ്ങനെ ചെയ്യുക വഴി ആ ട്യൂബിൻ്റെ അടുത്തേക്ക് നല്ല ബീജങ്ങൾ എത്തിക്കുമ്പോൾ ഇപ്പോൾ നോർമലായിട്ടുള്ള 20% ആയിട്ട് ചാൻസ് കൂട്ടാൻ സാധിക്കും. പിന്നെ ചിലവർക്ക് ട്യൂബേ ബ്ലോക്കാണ്, അല്ലെങ്കിൽ ബീജത്തിൻ്റെ അളവ് ഭയങ്കര മോശമാണ്, IUI ചെയ്തിട്ടായിട്ടില്ല, അല്ലെങ്കിൽ ബീജം പുറത്തേക്ക് വരുന്നില്ല, സുസ്പേമിയ വൃഷണത്തിൽ നിന്ന് ബീജം കുത്തിയെടുത്ത് കിട്ടുകയാണെങ്കിൽ ഇവർക്കൊക്കെ നമ്മൾ അണ്ടം എന്ന് പറയുന്നത് വളരെ 1 mm 10 അംശമുള്ളൂ, അതെടുത്ത് മൈക്രോസ്കോപ്പിക്കൂടെ ഒരു അണ്ടത്തിലേക്ക് ഒരു ബീജത്തിന് ഇഞ്ചെക്ട് ചെയ്ത് അല്ലെങ്കിൽ അണ്ടത്തിനടുത്ത് ബീജത്തിന് വെച്ച് ഭ്രൂണമാക്കിയതിന് ശേഷം ഗർഭാത്തിൽ വയ്ക്കുക, അതിനാണ് ടെസ്റ്റ് ട്യൂബ് ചികിത്സ എന്ന് പറയുക. ഇതിപ്പോൾ നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെയുണ്ട്. ഇപ്പോൾ ഒരു 20 വർഷം മുമ്പ് ഞാൻ നമ്മുടെ നാട്ടിലെ വന്ധ്യത ചികിത്സാ രംഗത്തേക്ക് വരുന്ന സമയത്ത് കേരളത്തിൽ 5 IVF സെൻ്ററുകളുണ്ടെങ്കിൽ ഇപ്പോൾ കേരളത്തിൽ തന്നെ 70 മേലെ IVF സെൻറ്റേഴ്സ് ഉണ്ട്.
അപ്പോൾ മാത്രമല്ല അന്ന് ഐ വി എഫ് ട്രീറ്റ്മെൻറ്റിന് ഉണ്ടായിരുന്നതിന് കോസ്റ്റ് വെച്ച് നോക്കുമ്പോൾ കാര്യമായിട്ട് കൂടിയിട്ടില്ല. കാരണം ഇതിനുപയോഗിക്കുന്ന പല മരുന്നുകളൊക്കെ പണ്ടൊക്കെ വിദേശത്ത് മാത്രമേ ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ പല സ്ഥലത്തും ഡെവലപ്പ് ചെയ്തിട്ടുള്ളതുകൊണ്ട് ഇപ്പോഴും കുറേയൊക്കെ പുറത്തുനിന്ന് വരുന്നത്. അപ്പോൾ അതിൻ്റെ അഫോർഡബിലിറ്റി കാര്യമായിട്ട് കോസ്റ്റ് കൂടിയിട്ടില്ല. അപ്പോൾ ജനങ്ങൾക്ക് കുറച്ചുകൂടി അവെയർനെസ് വന്നു. പിന്നെ നേരത്തെ പറഞ്ഞ മാതിരി ഏജ്, സ്ത്രീകളുടെ ഏജ് വല്ലാണ്ട് കൂടിക്കഴിഞ്ഞാൽ എന്ത് ടെസ്റ്റ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോഴും സ്വന്തം ഉണ്ടാകാനുള്ള അണ്ട ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു അവെയർനെസ് വന്നതോടുകൂടി ഇപ്പോൾ ഫെസിലിറ്റീസ് എല്ലാ സ്ഥലത്തുള്ളതുകൊണ്ട് എല്ലാവരും ട്രീറ്റ്മെൻറ്റിന് കുറച്ചും കൂടി നേരത്തെ വരുന്നുണ്ട്. അതൊരു നല്ല ലക്ഷണമാണ്. അപ്പോൾ എല്ലാവർക്കും അവർക്ക് ഇൻഫെർട്ടിലിറ്റിയുടെ പ്രോബ്ലത്തിന് സൊല്യൂഷൻ മുമ്പത്തെ അപേക്ഷിച്ച് നമുക്കിപ്പോൾ കൊടുക്കാൻ സാധിക്കുന്നുണ്ട്.